الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري وحلل عقدة من لساني يفقهوا قولي. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെ കർശനമായി തന്നെ തഖ്വ ബോധത്തോടുകൂടി ജീവിക്കണം എന്ന് വസീയത്ത് ചെയ്യുകയും ഉണർത്തുകയുമാണ് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും. അള്ളാഹുവിന്റെ കൽപ്പനകൾ അത് മറ്റൊരു വ്യക്തിയുടെ, മറ്റൊരു അധികാരിയുടെ കൽപ്പന പോലെയല്ല. അത് ശിരസാവഹിക്കുക വഴി മാത്രമേ നമുക്ക് ഇതുവരെ വിജയം നേടാൻ കഴിയൂ. അതിനെ അവഗണിക്കുന്നവർ കൊടിയ ശിക്ഷയിലും പരാജയത്തിലുമായിരിക്കും എത്തിച്ചേരുക. അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഖികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ ചരിത്രം വളരെ ശ്രദ്ധേയമാണ്. വളരെ വികാരഭരിതമായ ഒരുപാട് രംഗങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ അതിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ദുൽ ബിജാദൈൻ എന്ന് പറയുന്ന മഹാനായ സഹാബിയുടെ ഹിജ്റയുടെ ചരിത്രം. ഹിജ്റ പോകാൻ ഉദ്ദേശിച്ച ആ മനുഷ്യനെ അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധുക്കളും നാട്ടുകാരും തടഞ്ഞു വെച്ചു. അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ പിടിച്ചുവെച്ചു, സമ്പത്ത് പിടിച്ചുവെച്ചു, അദ്ദേഹത്തിന്റെ വസ്ത്രം പോലും ഊരി മാറ്റി ഒരു കട്ടിയുള്ള പുതപ്പ് മാത്രം അദ്ദേഹത്തിന് അവർ നൽകി. അങ്ങനെയൊക്കെയാണെങ്കിലും ആ മനുഷ്യന്റെ ആഗ്രഹം, ഉത്കടമായ ആഗ്രഹം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം തന്റെ സദീർഘരായ സ്വഹാബികളോടൊപ്പം മദീനയിൽ എത്തിച്ചേരുക എന്നതായിരുന്നു. അദ്ദേഹത്തെ നോക്കാനൊക്കെ കാവൽക്കാരുണ്ടായിരുന്നു. അവരശ്രദ്ധമായ ഒരു സമയത്ത് അവരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് കേവലം ഈ പുതപ്പ് മാത്രം ധരിച്ച മനുഷ്യൻ കാൽനടയായി മദീനയിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ട് ഘോരമായ ചൂടിലും കഠിനമായ തളർച്ചയിലും പോകുന്ന വഴിയിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് ആകെയുള്ള വസ്ത്രം അദ്ദേഹത്തിന്റെ പൊതിഞ്ഞിട്ടുള്ള പുതപ്പാണ്. ആ പുതപ്പ് അദ്ദേഹം എടുക്കുകയും ആ പുതപ്പ് രണ്ട് കഷ്ണമാക്കി ഒന്ന് അദ്ദേഹം ഉടുക്കുകയും മറ്റൊന്ന് തന്റെ തോളിൽ ഇടുകയും ചെയ്യുന്നു. സുമ്മ അസാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലെത്തുന്നു. അങ്ങനെ വരുന്ന കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ റസൂൽ രണ്ട് തുണിക്കഷ്ണങ്ങളുടെ, രണ്ട് പുതപ്പ് കീറലുകളുടെ ഉടമ എന്ന അർത്ഥത്തിലുള്ള ദിൽ ബിജാദൈൻ, അല്ലെങ്കിൽ ദുൽബിജാദൈൻ എന്ന പേരിലുള്ളത്. ഈ മഹാനായ മനുഷ്യനെ കുറിച്ച് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു അനുഭവമുണ്ട്. തബൂക്കിൽ വെച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ മരണപ്പെടുന്നത്. എല്ലാവരും ഉറങ്ങിക്കിടന്ന ഒരു രാത്രിയുടെ യാമത്തിൽ ഞാനിങ്ങനെ എണീറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ അങ്ങകലെ മങ്ങിയ വെട്ടത്തിൽ മൂന്ന് മനുഷ്യരൂപങ്ങൾ നിൽക്കുന്നു. ആരാണത് എന്നറിയാൻ ഞാൻ അവിടേക്ക് ചെന്നു എന്ന് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമ, അവർ മൂന്ന് പേരാണ് നിൽക്കുന്നത്. സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ മരണപ്പെട്ടുപോയ അബ്ദുല്ലാഹി ദുൽ ബിജാദൈന് വേണ്ടിയിട്ട് കബർ കുഴിക്കുകയാണ് ഈ മൂന്ന് പേർ. ലോകത്തിലന്നും എന്നും
ഏറ്റവും ശ്രേഷ്ഠരായ മൂന്ന് വ്യക്തികൾ. ആ ഖബർ കുഴിച്ച് അബ്ദുല്ലാഹി ബിൻ ബിജാദയുടെ ഖബർ മയ്യത്ത് ഖബറിലേക്ക് വെക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അംസയ്തു അൻ ഖുറാലിയ. പഠിച്ചവനെ, ഈ മനുഷ്യനെ കുറിച്ച് ഇന്ന് വൈകുന്നേരം വരെയും ഞാൻ തൃപ്തി ഉള്ളവനാകുന്നു. അതുകൊണ്ട് ഫർലാൻഹു, നീയും അവനെ തൃപ്തിപ്പെടേണമേ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബ്ദുല്ലാഹി ദുൽബിജാദേ ഇസ്ലാം സ്വീകരിക്കുന്നതിനേക്കാൾ 5 വർഷം മുന്നേ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആ ഖബറിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് എന്റെ മയ്യത്തായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആ പ്രാർത്ഥന കേട്ടപ്പോൾ കുതിച്ചുപോയി എന്നാണ്. അപ്പൊ നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്, പല ലക്ഷ്യങ്ങളോടുകൂടി യാത്ര ചെയ്യുന്നവരാണ്. പക്ഷേ നമുക്ക് ദുനിയാവിൽ നിന്ന് ആഖിറത്തിലേക്കൊരു യാത്രയുണ്ട്. ആ യാത്രയിൽ നമ്മളുടെ കയ്യിൽ കരുതേണ്ടത് എന്താണ്? അല്ലെങ്കിൽ അബ്ദുല്ലാഹി ദുൽബിജാദിനെ പോലെയുള്ള മഹാരഥന്മാർ കയ്യിൽ കരുതിയത് എന്തായിരുന്നു എന്ന ഒരു ചെറിയ പരിശോധന മാത്രം നടത്താനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. റമദാന്റെ മുന്നോടിയായി ആ പരിശോധന ഗുണകരമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ദുന്യാവിൽ നിന്ന് ആഖിറത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ കയ്യിൽ കരുതേണ്ടത് തഖ്‌വ എന്ന് പറയുന്ന പാഥേയമാകുന്നു. നമ്മുടെ ഒരു യാത്രയിൽ നമ്മുടെ കയ്യിലുള്ള വെള്ളവും ഭക്ഷണവും യാത്രക്കാവശ്യമായ മറ്റു കാര്യങ്ങളുമെല്ലാം തീരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന അടുത്ത ഒരു സ്റ്റേഷനായിരുന്നുവെങ്കിൽ, അടുത്ത ഒരു എയർപോർട്ട് എത്തിയിരുന്നെങ്കിൽ, അടുത്ത ഒരു ബസ് സ്റ്റോപ്പ് എത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് അറിയാം നമ്മളുടെ കയ്യിലുള്ള എല്ലാ പാഥേയങ്ങളും ഗാർഡുകളും തീർന്നു പോയിരിക്കുന്നു. അപ്പൊ അല്ലാഹു നമുക്ക് വേണ്ടിയിട്ട് ഒരു തുറമുഖം സംവിധാനിക്കുകയാണ് റമദാനിലൂടെ. ആ ദീർഘമായ അനന്തമായ കടൽപ്പരപ്പിലൂടെയുള്ള ആ യാത്രയിൽ ആ തുറമുഖം എത്താനാകുമ്പോൾ കപ്പിത്താൻ നമുക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ നിർദ്ദേശങ്ങളാണ് ഇപ്പൊ നിരന്തരം നിങ്ങൾ റമദാനുമായി ബന്ധപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ അത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ തുടർന്നുള്ള യാത്ര എളുപ്പമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം വളരെ വലിയ ക്ലിഷ്ടതകൾ അവരാ യാത്രയിൽ അനുഭവിക്കേണ്ടി വരും. കപ്പിത്താൻ അവരോട് പറയുകയാണ്, നമ്മളിതാ ചെന്നിറങ്ങാൻ പോകുന്നത് ഒരു തുറമുഖത്തിലേക്കാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുള്ള പാഥേയങ്ങൾ തീർന്നു പോയിരിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം, ഭക്ഷണം, വെള്ളം, വസ്ത്രം തുടങ്ങി യാത്രക്കാവശ്യമായ എല്ലാ സാമഗ്രികളും ലഭിക്കുന്ന തുറമുഖമാണത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ഒരു നിശ്ചിത സമയം മാത്രമേ നമുക്ക് നിൽക്കാൻ കഴിയൂ. അല്ലെങ്കിൽ നമ്മുടെ കപ്പൽ അവിടെ നങ്കൂരമിടാൻ വളരെ നിർണിതമായ ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കപ്പലെടുത്ത് പോയേ തീരും. അതുകൊണ്ട് നിങ്ങൾ ആ ഇറങ്ങുന്ന സമയം വളരെ ഭംഗിയായി നന്നായി ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി പെട്ടെന്ന് തന്നെ കപ്പലിൽ കയറണം. അങ്ങനെ ഈ കപ്പലിൽ കയറുമ്പോൾ ഏറ്റവും ആദ്യമാദ്യം വരുന്ന ആളുകൾക്കാണ് ഏറ്റവും മുന്തിയ നല്ല സീറ്റുകൾ, ഇരിപ്പിടങ്ങൾ ലഭിക്കുക. പിന്നീട് വരുന്നവർക്ക് മോശപ്പെട്ട സീറ്റുകളായിരിക്കും ലഭിക്കുക. അവസാനം വരുന്നവർ ഒരു പക്ഷേ നിന്ന് യാത്ര ചെയ്യേണ്ടിയും വരാം. അതോടൊപ്പം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങളെ ഉണർത്തുകയാണ്. ഈ ഉപകാരമുള്ള സംഗതികൾ കിട്ടുന്നതോടൊപ്പം തന്നെ എല്ലാ നഗരങ്ങളിലും എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും നിങ്ങൾ കാണുന്നത് പോലെ വില കുറഞ്ഞ കല്ലുകൾ, വർണ്ണങ്ങൾ ചേർത്ത് അവിടെ വിൽക്കും. അത് മുത്തുകളാണ്, പവിഴങ്ങളാണ് എന്ന് വിൽപ്പനക്കാർ പറയും. അതുപോലെ പലതരത്തിലുള്ള കരകൗശല വസ്തുക്കൾ വൻ വിലക്ക്, വ്യാജമായ കൃത്രിമമായ വസ്തുക്കൾ ഒറിജിനലാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ വിൽക്കപ്പെടും. അത് നിങ്ങൾ വാങ്ങാൻ നിങ്ങളുടെ പണവും സമയവും ചെലവഴിക്കരുത്. അതോടൊപ്പം തന്നെ അവിടെ വളരെ മനോഹരമായ മായികമായ കാഴ്ചകൾ ഉണ്ടാകും, ആഘോഷങ്ങൾ ഉണ്ടാകും, ഉത്സവങ്ങൾ ഉണ്ടാകും, അർമാദങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. അതൊന്നും നോക്കി നിൽക്കരുത്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
ഈ തുറമുഖം അപകടം പിടിച്ച ഒരു തുറമുഖം കൂടിയാണ്. ഒരു പരദേശിയെയും ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അവിടെ നിർത്താൻ ആരും സമ്മതിക്കുകയില്ല. രാത്രിയായാൽ അവിടെയുള്ള കടകൾ അടയ്ക്കും, അവിടെയുള്ള വിളക്കുകൾ അണയ്ക്കും. പിന്നീട് ഈ തുറമുഖത്തോട് ചേർന്ന വന്യമായ കാട്ടിൽ നിന്ന് ഹിംസജന്തുക്കൾ വിഹരിക്കുന്ന ഇടമായിരിക്കും ഇത്. അവർ പേരാപ്പാര അലഞ്ഞു നടക്കുന്ന ആളുകളെല്ലാം കടിച്ചു കീറി തിന്നും. അതുകൊണ്ട് വളരെ അപകടം പിടിച്ചതുകൂടിയാണ്, അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ആ തുറമുഖം ഇങ്ങനെ കണ്ടിരുന്നെങ്കിലും അവർ ആഗ്രഹിക്കുമോ? കാരണം അത്രമാത്രം വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ അവർ പരിക്ഷീണരായിട്ടുണ്ട്. അവിടേക്ക് എത്തിക്കണേ എന്നവരിങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്നു. റമദാനിലേക്ക് എത്തിക്കണേ, വല്ലതിന റമദാൻ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ സമാനമായി അവർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ തുറമുഖത്തിന്റെ ഒരു കൊട്ടായ ഇങ്ങനെ ദൂരെ കാണുമ്പോൾ തന്നെ കപ്പിത്താൻ അവരോട് പറയുന്നു, അതാ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന തുറമുഖം സമീപസ്ഥമായി കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഈ കപ്പൽ നിർത്തുന്നു. ആളുകളെല്ലാവരും ഇറങ്ങുന്നു. ഏറ്റവും ബുദ്ധിമാന്മാരായ ആളുകൾ, അവർ പെട്ടെന്ന് തന്നെ തങ്ങളുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമുള്ള ആവശ്യാനുസരണം ഭക്ഷണവും വെള്ളവും വസ്ത്രവും ആവശ്യമുള്ള എല്ലാ സാമഗ്രികളും വാങ്ങി ഭാണ്ഡങ്ങൾ മുറുക്കി കപ്പലിൽ കയറുന്നു. നല്ല നല്ല ഇരിപ്പിടങ്ങൾ സ്വന്തമാക്കുന്നു. രണ്ടാമത്തെ വിഭാഗം, അവർ സാധനങ്ങൾ വാങ്ങാൻ ഇങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ആവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്നു. അങ്ങനെ സമയം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കപ്പൽ പുറപ്പെടാനുള്ള ഫൈറൻ മുഴങ്ങുന്ന സമയത്ത് അയ്യോ ഒന്നും വാങ്ങിയില്ലല്ലോ എന്ന് വിചാരിച്ച് കിട്ടിയത് എന്തൊക്കെയോ വാങ്ങി ഇവര് ഓടി കപ്പലിൽ പോയി കയറുന്നു. അവർക്ക് നല്ല ഇരിപ്പിടങ്ങളുടെ പിന്നിലുള്ള മോശപ്പെട്ട സീറ്റുകൾ ലഭിക്കുന്നു. പിന്നെയും ഒരു വിഭാഗം, അവര് അവിടുത്തെ കാഴ്ചകൾ കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അവരൊന്നും തന്നെ വാങ്ങുന്നില്ല. അവസാനത്തെ തൈറൻ മുഴങ്ങിയിട്ടും അവർക്കൊരു കുലുക്കവുമില്ല. ആ കാഴ്ചകൾ കണ്ട് നിൽക്കുന്നതിനിടെ കപ്പൽ ചലിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഒന്നും വാങ്ങാതെ വെറും കൈയോടെ കപ്പലിലേക്ക് ഓടിക്കയറുകയാണ് മൂന്നാമത്തെ വിഭാഗം. നാലാമത്തെ വിഭാഗം ഒന്നും അറിയുന്നില്ല. തങ്ങൾ എവിടെ ഇറങ്ങി എന്ന് അവർക്കറിയില്ല, എന്തിനിറങ്ങി എന്നും ബോധമില്ല. അവരങ്ങനെ ആ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോയി. ഏകദേശം ആ വനത്തിന്റെ സമീപത്താണ് അവർ എത്തിച്ചേരുന്നത്. പിന്നെ അവർക്ക് ബോധോദയം വരുന്ന സമയത്ത് തുറമുഖത്തേക്ക് ഓടി വരുമ്പോൾ തങ്ങൾ യാത്ര ചെയ്യേണ്ട കപ്പലിങ്ങനെ കടലിന്റെ ഓളങ്ങളം മുറിച്ചുകൊണ്ട് അതിങ്ങനെ ഒരുപാട് അകലേക്ക് പോയതായിട്ട് അവർ കാണുന്നു. അവരവിടെ നിന്ന് നിലവിളിക്കുകയാണ്. മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി കീമിയ സഹാദയിൽ ഉദ്ധരിച്ച ഈ കഥ റമദാനുമായി ഞാൻ ചേർത്ത് വെക്കുകയാണ്. അതിലൊന്നാമത്തെ വിഭാഗം, റമദാൻ അവർക്ക് ആഗതമായി. റമദാൻ ആഗതമായപ്പോൾ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. നേരത്തെയുള്ള മുന്നൊരുക്കങ്ങളോടുകൂടി അവർ റമദാനിൽ പ്രവേശിക്കുന്നു. ഭംഗിയായി നോമ്പനുഷ്ഠിക്കുന്നു. നമസ്കാരങ്ങൾ അവല് ജമാഅത്തായി തന്നെ നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. തറാവീഹുകൾ നഷ്ടപ്പെടുത്തുന്നില്ല. ഖുർആനിന്റെ പഠന പാരായണങ്ങൾ നടക്കുന്നു. ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ റമദാനിൽ എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുക എല്ലാ സുഹൃദങ്ങളും നേടിയെടുത്ത് ആത്മസംതൃപ്തിയോടെ റമദാനിനെ യാത്രയാക്കുന്ന വിഭാഗം, ഒന്നാമത്തെ വിഭാഗം, ശരിക്കുള്ള മുത്തത്തികൾ എന്ന് പറയുന്ന ആളുകൾ. പക്ഷേ ഖുർആനിൽ ഒരു വചനം കാണാം, നമുക്ക് അത്ഭുതം തോന്നുന്ന വചനം, നിങ്ങൾ പാഥേയം പൊതിച്ചോറ് പാണ്ഡം ഒരുക്കുക, തക്കുകയാണ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഏറ്റവും നല്ല പാഥേയം. വസ്തപൂനിയ ഉള്ളിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ നിങ്ങൾ അള്ളാഹുലേക്ക് തക്കുകയുള്ളവരാവുക. രണ്ടാമത്തെ വിഭാഗം, അവർ റമദാൻ വന്നപ്പോ എന്തൊക്കെയോ നിശ്ചയിച്ചിരുന്നു, പലതും കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ ദുനിയാവിലെ പല പല ശുഗലുകൾ കാര്യങ്ങളിൽ അവർ വ്യാപൃതരായിപ്പോയി. അരുതാത്തത് കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്തു, പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ നോമ്പെടുത്തിട്ടുണ്ട്, നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ചൈതന്യം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ല.
അവരിത്തവയുള്ളവർ തന്നെയാണ്. അതോടൊപ്പം തന്നെ വളരെ ചെറിയ പ്രതിഫലം മാത്രം റംസാനിൽ നിന്ന് ലഭിക്കുന്ന ആളുകളാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് റംസാനിലേക്ക് എങ്ങനെയോ പൊട്ടി വീണു, റംസാനിൽ അങ്ങനെ പട്ടിണി കിടക്കുന്നുണ്ട്, ആ നോമ്പ് തുറ സമയത്ത് കുറേ വാരി വലിച്ച് തിന്നുന്നുണ്ട്, അങ്ങനെ റംസാനിലെ പർച്ചേസിങ്ങിന് പോകുന്നുണ്ട്, റംസാനിലെ ഓഫറുകൾ വിലക്കുറവുകൾ അതൊക്കെ പോയി മേടിക്കുന്നുണ്ട്, വേണ്ടതും വേണ്ടാത്തതൊക്കെ അവർ വാങ്ങുന്നുണ്ട്, വാങ്ങിക്കൂട്ടുന്നുണ്ട്. അവരുടെ കയ്യിലാകട്ടെ യാത്രക്കാവശ്യമായ ഒന്നും അവരുടെ കയ്യിലില്ല, നല്ലൊരു ഇരിപ്പിടം പോലും ലഭിക്കാതെ അവരങ്ങനെ നിൽക്കുകയാണ്. വാങ്ങിക്കൂട്ടിയ സാധനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ യാത്രക്കാവശ്യമായ ഒന്നുമില്ല. അവസാനം അതെല്ലാം കടലിലേക്ക് വലിച്ചെറിയേണ്ട ഗതികേട്. നാലാമത്തെ വിഭാഗം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹത്തായ ദീന് കൊണ്ട് അനുഗ്രഹിച്ചിട്ടും ആ അനുഗ്രഹത്തിന്റെ വലുപ്പം മനസ്സിലാക്കാൻ മറന്നുപോയ തികച്ചും ഹതഭാഗ്യരായ മനുഷ്യർ. ദീനിലായി ജനിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു ഉൾവരുണ്ട് എന്ന് പറയാം, കാരണം അവർക്ക് ദീൻ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടായില്ല. പക്ഷെ അള്ളാഹുണ്ടെന്നും പരലോകമുണ്ടെന്നും റമദാനും ഹജ്ജും നോമ്പും നമസ്കാരവും ഒക്കെ ഉണ്ടെന്നും ഒക്കെ അറിയാവുന്ന മനസ്സിലാക്കാവുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചിട്ടും അതിൻ്റെ യാതൊരു തരത്തിലുള്ള പേരും ചൂരുമില്ലാതെ ഇതര മതസ്ഥർക്ക് സമാനമായി മുസ്ലിം പേരുകൾ ഭാരമായി വഹിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറെ ആളുകൾ അവസാനം മരണം ഒന്ന് പിടികൂടുമ്പോൾ കയ്യിലൊന്നുമില്ല. ഈ തുറമുഖത്ത് ഒറ്റപ്പെട്ടു പോയ ആളുകളെ പോലെയാണ് അവർ. യാതൊരു തരത്തിലുള്ള ആശ്രയവും ആലംബവും അവർക്കില്ല. അവിടെയുള്ള വന്യമൃഗങ്ങൾ കടിച്ചു കീറി തിന്നാൻ മാത്രം തികഞ്ഞ കടുത്ത പരാജയത്തിൽ ആപതിച്ചു പോയ മനുഷ്യരാകുന്നു അവർ. അള്ളാഹു അത്തരം ആളുകളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. റമദാൻ വന്നിട്ട് ഒന്നും അറിയാതെ ജീവിക്കുന്ന ആളുകളെ പോലെ നമ്മളാകാൻ പാടില്ല. ഈ ആദ്യത്തെ വിഭാഗത്തെ പോലെ അല്ലെങ്കിൽ രണ്ടാമത്തെ വിഭാഗത്തെ പോലെയെങ്കിലും ആകാൻ നമുക്ക് സാധിക്കണം, ഇല്ലെങ്കിൽ കനത്ത പരാജയമായിരിക്കും. സുല്ലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിശുദ്ധ റമദാൻ ആഗതമാകുമ്പോൾ അവിടുത്തെ സഹാബത്തിനോട് മുന്നറിയിപ്പ് കൊടുത്ത ചില കാര്യങ്ങളുണ്ട്. അതാക്കും റമദാൻ, ഇതാ റമദാൻ നിങ്ങൾക്ക് വരികയാണ്, വന്നിരിക്കുന്നു. ശഹ്ര ബറക്കത്തിൻ, അത് നിങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സമൃദ്ധിയുടെ മാസമാകുന്നു. ഫീഹി ഖൈറുൻ യർശാകുമുല്ലാഹ്, ഈ റമദാനിലെ ഖൈറ് കൊണ്ട് നന്മ കൊണ്ട് അള്ളാഹു നിങ്ങളെ പൊതിയുന്നതാണ്. ഫയുനസ്സിലു റഹ്മ, അള്ളാഹു ഇങ്ങനെ കാരുണ്യം ഇങ്ങനെ വർഷിച്ചുകൊണ്ടേയിരിക്കും. വയഹത്തു ഫീക ഖത്വായ, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു അതിൽ മായ്ച്ചു കളഞ്ഞു തരും. വയസ്തജീബു ഫീഹി ദുആ, നിങ്ങളുടെ പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. യൻദുറുല്ലാഹു തആല ഇലാ തനാഫുസികും ഫീഹി, അതാണ് നിങ്ങളുടെ മത്സരബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനം അള്ളാഹു അതിൽ വീക്ഷിക്കുക തന്നെ ചെയ്യും. സാധാരണ ഒരു അലസനായ മടിയനായ വന്ന് പെട്ടില്ലേ, ചെയ്തു ചെയ്യേണ്ടതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് താല്പര്യമില്ലാതെ നോമ്പെടുക്കുകയും നമസ്കരിക്കുകയും റമദാനിൽ കഴിഞ്ഞുകൂടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ പോലെയല്ല എൻ്റെ അടുക്കൽ നിന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന അമൂല്യമായ നിധികളാണ്, അനർഹമായ രത്നങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമയത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് അതിനെ ഉപയോഗപ്പെടുത്താനുള്ള മത്സരബുദ്ധി നിങ്ങൾ കാണിക്കണം. വൈബാഹിബിക്കും മലായിക്കത്തുഹു, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ഈ മത്സരം, നിങ്ങളുടെ ഈ മുന്നേറ്റം കണ്ടുകൊണ്ട് അള്ളാഹു മലക്കുകളോട് അഭിമാനത്തോടു കൂടി പറയും, കണ്ടോ എൻ്റെ അടിമകൾക്ക് ഞാനൊരു മാസം നൽകി അവരെ രക്ഷപ്പെടുത്താൻ. അവർ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി അവർ അത്യുത്സാഹത്തോടെ പ്രവർത്തിക്കുന്നത് കണ്ടില്ലേ? കുട്ടികൾക്ക് സ്റ്റഡി ലീവൊക്കെ കൊടുക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ. ഇപ്പൊ നമ്മളൊക്കെ മദ്രസയിലും അതുപോലെ തന്നെ സ്കൂളിലൊക്കെ സ്റ്റഡി ലീവ് കൊടുക്കും. ആ പഠിക്കാനുള്ള അവര് കൊടുത്താൽ ആ സമയത്ത് അവസാന ഘട്ടത്തിലും പരീക്ഷയെ ഗൗനിക്കാതെ കളിക്കുന്ന മക്കളെ കുറിച്ച് നമ്മൾ എന്താ പറയാ? എന്നാൽ ആ സമയം
ഇതെന്റെ ഏറ്റവും നിർണായകമായ സമയമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇരുന്ന് പഠിക്കുന്ന മക്കളെ കാണുമ്പോൾ അധ്യാപകരും രക്ഷിതാക്കളും പറയും, ആ സ്റ്റഡി ലീവ് കിട്ടിയത് നന്നായി, അവനത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയും. വിവാഹിപ്പിക്കും മലായിക്കട്ടവും. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഫഅറുല്ലാഹു മിന്നം ഫുസിക്കും ഖൈറ, നിങ്ങളിൽ നിന്ന് അല്ലാഹു നിങ്ങൾ ഖൈറിനെ കാണിക്കണം. നീ തന്ന ആ റമദാനിന് നീ ഇതുപോലൊരു യാത്രയിൽ ഒരു ഇടത്താവളം അനുവദിച്ച് ശൂന്യമായ നിങ്ങളുടെ കൈകളിൽ പാഥേയം നിറയ്ക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നതിന് അല്ലാഹുവേ ഞങ്ങൾ നന്ദിയുള്ളവരാണ് എന്ന് നിങ്ങൾ അല്ലാഹുവിനെ കാണിക്കണം. ആരാണ് കടും പരാജിതൻ, ദൗർഭാഗ്യവാൻ, മൻഹുരിമ ഫീഹി, ആ റമളാനിൽ നിഷേധിക്കപ്പെടുന്നവനാണ്, തടയപ്പെടുന്നവനാണ്. റഹ്മത്തുള്ളാഹി അസ്സ വജല്ല, ആ ഉന്നതനും പ്രതാപിയുമായ അള്ളാഹുവിന്റെ കാരുണ്യം നൽകപ്പെടാത്തവനാണ് ഏറ്റവും വലിയ പരാജിതൻ എന്ന് മാത്രമല്ലല്ലോ, വിശുദ്ധ റമദാനിന്റെ സമീപസ്ഥമായ ഒരു വെള്ളിയാഴ്ചയിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള, നിരന്തരം കേട്ട് നിങ്ങൾക്ക് നിർദ്ദിഷ്ടമായ ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ 3 തവണ ആമീൻ പറഞ്ഞു മിമ്പറിലേക്ക് കയറുമ്പോൾ. അബൂ ഹുറൈറ എല്ലാവർക്കും ഉദ്ധരിക്കുന്ന ആ ഹദീസിൽ കാണാം, റസൂലെ അങ്ങെന്തിനാണ് ഉറക്കെ ആമീൻ പറഞ്ഞത് എന്ന്. ആ ജുമാഅയുടെ ശേഷം അവിടുത്തോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, ഇബ്രിയിൽ വന്നുകൊണ്ട് ഒരു പ്രാർത്ഥന നിർവഹിച്ചു, 3 പ്രാർത്ഥന നിർവഹിച്ചു, ആ 3 പ്രാർത്ഥനയ്ക്കും ഞാൻ ആമീൻ പറയുകയായിരുന്നു. അതിലേറ്റവും ശ്രേഷ്ഠമായ 1-ാമത്തെ ഏറ്റവും പ്രാധാന്യമുള്ള പ്രാർത്ഥന അതെന്താണ്? വിശുദ്ധ റമദാൻ വന്നിട്ടും, പ്രത്യേകം നോട്ട് ചെയ്യണം, വിശുദ്ധ റമദാൻ വന്നിട്ടും പാപം പൊറുക്കപ്പെടാത്തവൻ, അവൻ അല്ലാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിക്കുന്നു, ഞാൻ ആമീൻ പറയുന്നു. അല്ലാഹുവിന്റെ റസൂല് ഒരു പ്രാർത്ഥനയ്ക്ക് അല്ലാഹുവേ ഉത്തരം ചെയ്യണമേ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന എന്തുമാത്രം ശക്തമായിരിക്കും, എത്രമാത്രം കടുത്ത പ്രാർത്ഥനയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കാം. ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവർക്ക് എന്നല്ല പറഞ്ഞു, പാപം പൊറുക്കപ്പെടാത്തവർക്ക്. അപ്പോ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കഠിനമായ യത്നങ്ങൾ, അതാണ് നമ്മൾ ആദ്യം തുടങ്ങി വെക്കേണ്ടത്. റമദാനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്നൊരു മനുഷ്യൻ നിശ്ചയിക്കുകയും ഒന്നുമൊന്നും ചെയ്യാൻ കഴിയാതെ റമദാൻ അയാളിൽ നിന്ന് വഴുതി വരാലിനെ പോലെ പോവുകയും ചെയ്യുന്നു എന്ന് വന്നാൽ അതിന്റെ അർത്ഥം റമദാനിന് മുമ്പ് അയാൾ തൗബ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ താൻ ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യാതെ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിച്ചാൽ അയാളുടെ നോമ്പ് വളരെ കഷ്ടപ്പെട്ട നോമ്പായിരിക്കും. പാമ്പ് ഇഴയുന്നത് പോലെ ഇഴ വിഴുങ്ങിയതിന് ശേഷം ഇഴയുന്നത് പോലെ ഇഴഞ്ഞഴഞ്ഞു പോവുകയാണ് നോമ്പ്. മര്യാദക്ക് റാഹത്തായിട്ട് ഒരു നമസ്കാരം നിർവഹിക്കാൻ കഴിയാതെ തലവേദനയും തളർച്ചയും അവശതയും അലസതയും അയാൾ പിടികൂടും. തറാവീഹ് ആദ്യത്തെ റമദാനിന്റെ വളരെ ആവേശത്തോടു കൂടി വന്നെങ്കിലും 2-3 ദിനങ്ങളായപ്പോൾ മൂക്കുമുട്ട ഭക്ഷണം കഴിച്ച് അയാള് തളർന്നു കിടക്കുന്ന അവസ്ഥയുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ഹഖ്തം ഓതി തീർക്കണമെന്ന് വിചാരിച്ചു, ഒരു സൂറത്ത് പഠിക്കണമെന്ന് വിചാരിച്ചു, ഒന്നുമൊന്നും അയാൾക്ക് സാധ്യമാകുന്നില്ല. പക്ഷെ റമദാൻ അങ്ങനെ കടന്ന അവസാനം പെരുന്നാളിന്റെ തക്ബീർ ധ്വനി കേൾക്കുമ്പോൾ ഞെട്ടി ഉണർന്നുകൊണ്ട് റമദാൻ പോയല്ലോ എന്ന് വിലപിക്കുന്ന അവസ്ഥയായി കേൾക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ്? തൗബ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ റമദാൻ വന്നിട്ടും പാപമോചനം ലഭിക്കാത്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയിൽ നമ്മൾ ആരും പെടാതിരിക്കട്ടെ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് തൗബ ചെയ്ത് വളരെ ഉത്സാഹത്തോടുകൂടി വിശുദ്ധ റമദാനിനെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും അതിലേക്ക് ഉത്സാഹത്തോടുകൂടി പ്രവേശിക്കുകയും ചെയ്യുക. എന്നിട്ട് ഈ തുറമുഖത്തിലിറങ്ങിയ ആദ്യ വിഭാഗത്തിനെ പോലെ വളരെ ആവേശത്തോടുകൂടി എല്ലാം ചെയ്ത് ഭാണ്ഡങ്ങൾ മുറുക്കി വിശുദ്ധ റമദാൻ കഴിയുമ്പോൾ ആത്മനിർവൃതിയോടുകൂടി നമുക്കതിൽ നിന്ന് യാത്ര പറയാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു തആലയെ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. 1-ാമത്തെ സഹാബിയുടെ ചരിത്രത്തിലേക്ക് ഞാൻ വരികയാണ്. അബ്ദുല്ലാഹി ദുൽഫിക്കാദെ, അദ്ദേഹത്തിന്റെ കയ്യിൽ എന്താണോ ഭൗതികമായിട്ടുണ്ടായിരുന്നത്, ഭൗതികമായ ഒന്നുമില്ല, 2 കഷ്ണം മാത്രമേ ഉള്ളൂ. പക്ഷെ ഈമാനും തഖ്വയും ആ പരലോകത്തേക്ക് കൊണ്ടുപോകേണ്ട പാഥേയം ഉഹുദ് മലയോളം നിറച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്.
അത് ആ രംഗം കണ്ടിട്ട് കൊതിയോടെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഞാൻ ആ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുമാറ് ദുനിയാവിലൊന്നുമില്ല രണ്ട് കീറ കഷ്ണമുള്ളെങ്കിലും പരലോകത്തേക്കുള്ള മുഴുവൻ പാതയങ്ങളും കൊണ്ടുപോകാൻ കഴിഞ്ഞ ആ മഹാരഥന്മാരെ പോലെ ആകാനുള്ള തോഫീക്ക് നമുക്കുണ്ടാവണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ. ഖുതുബ പ്രഭാഷണം ഐടി മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് 8547539820.